ഹലോ ഹായ് എന്തൊക്കെ വിശേഷം എല്ലാവർക്കും സുഖമല്ലേ സുഖമായിട്ടിരിക്കട്ടെ എൻ്റെ പേര് റഹ്മാൻ കക്കാട്ട് റാസൽ കൈമ ആൾ മാരി ദി ഫിഷ് മാർക്കറ്റിൽ നിന്നാണ് കിണ്ണൻ ജാതി കിടുക്കാച്ചി നാവേട്ട കേട്ടോ അടിപൊളി നാവേട്ടയാണ് അപ്പോൾ ഏട്ടനെ കുറിച്ചിട്ട് നമ്മൾ മലയാളികൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല അപ്പോൾ അത് തൊലി ഒരിച്ചിട്ട് ഒരു ബംഗാളി കസ്റ്റമർക്ക് വേണ്ടിയിട്ട് മുറിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ ക്യാമറ ഫസ്റ്റ് നമ്മുടെ ഒരു കസ്റ്റമർ എടുത്ത് കൊടുത്തു അങ്ങനെയാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതിന് ശേഷം ക്യാമറമാൻ മാറിയിട്ടുണ്ട് അപ്പോൾ മീൻ കഴിക്കുന്ന ആളുകളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് മീനിൻ്റെ തല ഇഷ്ടപ്പെടുന്നതിൽ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉണ്ടാവുക ഏട്ടത്തല ഫാൻസാണ് കാരണം ഏട്ടത്തലയ്ക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട് കേട്ടോ ഏട്ടത്തലയ്ക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട് ഏട്ടത്തല മാത്രമായിട്ടൊക്കെ നാട്ടിൽ വിൽക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട് അപ്പോൾ സംഭവം പോലെയാണ് നാവേട്ടുണ്ട് പിന്നെ സാധേട്ടുണ്ട് അതിൽ ഏറ്റവും അടിപൊളി നാവേട്ടയാണ് ഇത് നാവേട്ടയാണ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നുണ്ട് അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക അതുപോലെ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെന്നുണ്ടെങ്കിലും സൗണ്ടൊക്കെ കൂടി പോയി പണിപാളി കിടക്കുകയാണ് എന്താണെന്നറിയില്ല ചെറുതായിട്ട് സൗണ്ട് പണിപാളി കിടക്കുകയാണ് അതുകൊണ്ടാണ് അല്ലെങ്കിൽ സൗണ്ടൊക്കെ ഇങ്ങനെ തന്നെ കേട്ടോ അപ്പോൾ പിള്ളേരും കുറച്ചും കൂടി മോശമായിക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഏട്ടൻ്റെ തല ലാസ്റ്റ് വെട്ടോ കണ്ടില്ല നാവേട്ട ഏയ് പൊന്നാരല്ല മോനെ ഒന്നും പറയണ്ട ഏട്ടത്തല കറി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല കറി വെച്ചിട്ട് അന്ന് കഴിക്കരുത് ഇന്ന് ഏട്ടത്തല ഇങ്ങനെ കറി വെച്ച് കഴിഞ്ഞതിന് ശേഷം നല്ല നാടൻ ചട്ടിയിലിട്ടിട്ട് ഏട്ട തല കറി വെച്ചിട്ട് നാടൻ ചട്ടി പറഞ്ഞാൽ മൺചട്ടി ഇട്ടോ മൺചട്ടിയിലിട്ടിട്ട് കറി വെച്ചാൽ അതിൻ്റെ ഒരു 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 ഇത് ഇംഗൃതി കണ്ടു വരുള്ളൂ എന്നിട്ട് പിറ്റത്തെ ദിവസം ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം നല്ല കൊടംപുളിയൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം കഴിക്കണം ഏട്ടത്തലൻ്റെ കറി അപ്പോഴാണ് അതിൻ്റെ ഒരു ആ ഒരു ഒരു ഇംഗൃതി കണ്ടു വരുള്ളൂ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇംഗൃതി ഉണ്ടാവില്ല അപ്പോൾ അതാണ് കഥ ഇതേമാതിരിക്ക് ചെറിയൊരു അത്യാവശ്യം നോർമൽ പീസാക്കിയിട്ട് കസ്റ്റമർ മുന്നിലുണ്ട് കസ്റ്റമർ പറയുന്ന രീതിയിൽ നമ്മളങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക അപ്പോൾ ഏട്ടത്തല കറി വെച്ചിട്ടുള്ള ഏട്ടത്തല കറി ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് പറയും കേട്ടോ അപ്പോൾ വറുക്കാനും കറി വെക്കാനൊക്കെയാണ് മെയിനായിട്ടും മീൻ ഉണ്ടോയെന്ന് പക്ഷേ കൂടുതൽ ആളുകളും ഇഷ്ടപ്പെടുന്ന ഏട്ടത്തല ഉണ്ടോ ഏട്ടത്തല ഉണ്ടോ ഏട്ടത്തലക്കറി വെക്കുക ഏട്ടത്തലക്കറിക്കൊക്കെ പ്രത്യേക ഒരു ഡിമാൻഡ് തന്നെയാണ് അപ്പോൾ ഏറ്റവും നല്ല ഏട്ടത്തലക്കറി ഹോട്ടലുകളിലാണെന്നുണ്ടെങ്കിൽ എവിടെ നിന്ന് കിട്ടും അല്ലെങ്കിൽ കടകളിൽ നിന്നാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഒരു ഷാപ്പിലെ കറി എന്നൊക്കെ കേട്ടിട്ടുണ്ട് ഷാപ്പിലൊക്കെ ഏട്ടത്തലക്കറിയൊക്കെ കേട്ടിട്ടുണ്ട് അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കൂടുതൽ സംസാരിക്കാൻ വയ്ക്കുന്നില്ല അതാണ് നിങ്ങൾക്കും നല്ലത് ഞാൻ സംസാരിക്കാണ്ടിരിക്കുകയാണ് കാരണം സൗണ്ടൊക്കെ നല്ല പണിപാളിക്കെടുക്കുകയാണ് എന്താണെന്നറിയില്ല അപ്പോൾ ശരിയാവുമെന്ന് വിചാരിക്കാം നാട്ടിൽ വലിയ രാജകുമാരനാണെങ്കിൽ ഏട്ട പക്ഷെ ഇവിടെ അത്ര വലിയൊരു പിന്നെ സ്റ്റാർ വാലി ഒന്നുമില്ല പക്ഷെ നമ്മുടെ മലയാളികളുടെ ഇടയിൽ മാത്രം അതുപോലെ ആഫ്രിക്കൻസിൻ്റെ ഇടയിൽ പിന്നെ ബംഗാളികളുടെ ഇടയിലൊക്കെയാണ് കുറേയും കൂടി പിന്നെ സ്റ്റാർ വാലി ഉള്ളത് ഏട്ടയ്ക്ക് ആദ്യം വളരെ ചീപ്പ് റേറ്റായിരുന്നു ഇപ്പോൾ ഈ ആഫ്രിക്കൻസൊക്കെ കൂടുതലായിട്ട് വന്നതോടുകൂടി ഏട്ടയ്ക്ക് കുറച്ചൊരു ഡിമാൻഡ് കൂടിയിട്ടുണ്ട് അത്രേ ഉള്ളൂ എന്നാലും ഒരു നമുക്ക് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു വിലയിൽ കിട്ടുന്ന സാധനമാണ് ഏട്ട എന്ന് പറയുന്നത് അത് നല്ല ഫ്രഷ് ഏട്ടോ നമ്മളുടെ ഇവിടെ മാർക്കറ്റിൽ മാരീസിൽ കിട്ടാറുണ്ട് ഏട്ടൻ്റെ കാര്യത്തിൽ പറഞ്ഞാൽ പിന്നെ അറബികളും അല്ലാണ്ട് കൊണ്ടുപോകാറില്ല ഒരു റെയറായിട്ട് അറബികൾ ഉപയോഗിക്കാറുള്ളൂ ഏട്ട പക്ഷെ നമ്മുടെ നാട്ടിൽ ഇവൻ്റെ ഒരു സ്റ്റാർ വാല്യൂ ഞാൻ പറഞ്ഞില്ല മുന്നേ പറഞ്ഞ പോലെ ഒരു മീനിൻ്റെ ഒരു ഫാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഏട്ടക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഫാൻസ് ഏട്ടത്തലക്ക് ആയിരിക്കും ഏറ്റവും കൂടുതൽ ഫാൻസ് ഉണ്ടാവുക എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ എന്താണ് നിങ്ങളെ അഭിപ്രായം എന്നുള്ളത് ഒന്ന് പറയട്ടോ ഏട്ടത്തലക്ക് ശരിക്ക് വെട്ടുന്ന സമയത്ത് എൻ്റെ കയ്യിൽ ചെറുതായിട്ടൊരു പാളിച്ച വന്നിട്ടുണ്ട് അത് കറക്റ്റ് സെൻറ്ററിൽ വരും കാരണം ഞാൻ ആ വെട്ടി കൊടുത്ത് ചെറിയ പിഴവ് വന്നിട്ടുണ്ട് നമ്മുടെ പിഴവുകൾ നമ്മൾ പിഴവുകളായിട്ട് തന്നെ പറയണ്ടേ അപ്പോൾ നടുവിൽ ശരിക്കും തന്നെ കറക്റ്റായിട്ട് സെൻറ്ററിൽ കിട്ടാറുണ്ട് പക്ഷെ എന്തോ പൈ കിട്ടിയില്ല കിട്ടാത്തതിന് നമ്മൾ എന്താ പറയുക കിട്ടിയിട്ടില്ല എന്നല്ല പറയാൻ പറ്റുള്ളൂ ഏട്ടത്തല ഇങ്ങനെ ചെറിയ അധികം ചെറുതാക്കരുത് ഏട്ടത്തല
കുത്തിയിട്ട് ചെറിയ ചെറിയ പീസ് ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു നാക്ക് കിട്ടൂല, മറ്റേ ആദ്യം പറഞ്ഞ ഒരു ഇൻകൃതി കിട്ടൂല. അപ്പോൾ ഇതുപോലെ ഒരു വലിയ അത്യാവശ്യം വലിയൊരു ഏട്ടത്തല്ലാണെന്നുണ്ടെങ്കിൽ ഒരു 8 കഷണം മാക്സിമം, അതിലേറെ ആക്കാൻ പാടില്ല. പിന്നെ കസ്റ്റമർ പറയുകയാണ് ചെറുതാക്കാൻ പറഞ്ഞാൽ ചെറുതാക്കും, 2 കഷണമാക്കിയിട്ട് കൊണ്ടുപോകുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇതാണ്. ഓക്കെ, താങ്ക് യു. നമ്മളുടെ ക്യാമറമാൻ ഇന്നിതാ, ക്യാമറമാൻക്ക് നിങ്ങൾ എത്ര മാർക്ക് കൊടുക്കേണ്ടതെന്ന് പറയട്ടെ. ഓക്കെ, താങ്ക് യു, താങ്ക് യു.